കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുധപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ പച്ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ. ഹരേ കൃഷ്ണ. പരമസുഖം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ 7ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇന്ന് 8ാമത്തെ അധ്യായം ഭഗവാന്റെ പരമപദപ്രാപ്തി. അധ്യായം 8 പരമപദപ്രാപ്തി. അധ്യായം 7 നമ്മൾ ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം. ആധ്യാത്മിക ശക്തിയുടെ ഉറവിടവും ഭഗവാൻ തന്നെ. അതുപോലെ തന്നെ മമമായ ദുരത്യയ എന്ന് പറഞ്ഞ അപ്പൊ ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. ത്രിഗുണങ്ങൾ സത്വഗുണമായാലും രജോ ഗുണമായാലും തമോ ഗുണമായാലും നിയന്ത്രിക്കുന്നത് ഭഗവാൻ ശരണാഗതി പ്രാപിക്കണം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ആ ത്രിഗുണങ്ങൾക്ക് അതീതനാവാൻ സാധിക്കും. ഇനി ദുഷ്കൃതർ ജ്ഞാനത്തിന്റെ അഭാവത്താല് ഭഗവാനില് അവര് സമർപ്പിക്കുന്നില്ല. സുഹൃതികളാവട്ടെ ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നു. അവര് ജ്ഞാനത്തിൽ കൂടുതൽ മുന്നോട്ട് വന്ന് ഭഗവാനില് സ്വയം സമർപ്പിക്കുന്നു. ഇനി അജ്ഞാനികളായ മറ്റുള്ളവരുണ്ട്. അവര് ഭൗതിക സുഖത്തിന് വേണ്ടി ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നു. അവ്യക്തഗതവാദികളും ഭഗവാന് ഒരു രൂപമില്ല എന്ന് പറയുന്നു. പിന്നെ വ്യാമോഹിതരായ ജീവജാലങ്ങൾ, അതായത് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഓടി നടക്കുന്ന ജീവജാലങ്ങളെ ഭഗവാന്റെ ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയിലും എത്തിച്ചേരുന്നു. ഇത്രയാണ് നമ്മൾ അധ്യായം 7 കൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി നമ്മൾക്ക് അധ്യായം 8 പരമപദപ്രാപ്തി. അതിൽ ഭഗവാൻ നമുക്ക് വേണ്ടി എന്താണോ പറയാനായിട്ട് കാത്തു വച്ചിരിക്കുന്നതെന്ന് നോക്കാം. അർജുനൻ കുറച്ച് ചോദ്യങ്ങൾ നൽകി. അതിൻ്റെ ഉത്തരങ്ങളാണ് അധ്യായം 8 പറയാൻ പോണത്.
മരണവേളയിലും ഭഗവാനെ എങ്ങനെ സ്മരിക്കാൻ സാധിക്കും എന്നുള്ളത് 5 തുടങ്ങി 8 വരെയുള്ള ശ്ലോകങ്ങൾ, അതേപോലെ 9 തുടങ്ങി 13 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവത് സ്മരണം ധ്യാന മാർഗത്തിലൂടെ നമ്മൾ സ്മരണം പരിശീലിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. 14 തുടങ്ങി 16 വരെയുള്ള ശ്ലോകങ്ങളിൽ ശുദ്ധമായ ഭക്തിയുത സേവനം, ഭഗവത് സ്മരണം ഭക്തി മാർഗത്തിലൂടെ എങ്ങനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. ഇനി 17 തുടങ്ങി 22 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭൗതികവും ആധ്യാത്മിക ലോകത്തിൻ്റെയും താരതമ്യമാണ് കൊടുത്തിരിക്കുന്നത്. ആധ്യാത്മിക ലോകത്തിൻ്റെ മാഹാത്മ്യവും കൊടുത്തിട്ടുണ്ട്. ഭൗതിക ലോകത്തിൽ നമുക്ക് എപ്പോഴും പ്രയാസങ്ങൾ തന്നെയായിരിക്കും. അതേസമയം ആധ്യാത്മിക ലോകത്തിൽ ഭഗവാന്റെ സേവയിൽ നമുക്ക് കൂടുതൽ ഭഗവാനോട് അടുക്കാൻ സാധിക്കും. അതുപോലെ 23 തുടങ്ങി 28 വരെയുള്ള ശ്ലോകങ്ങളിൽ പരമോന്നതം പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമ അധികാരം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഹരേ കൃഷ്ണ. അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകിയ ഉത്തരങ്ങളാണ് 1 തുടങ്ങി 4 വരെയുള്ളത്. നമ്മൾക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാന്ന് പറഞ്ഞത്? ഭക്തരിൽ തന്നെ 4 തരത്തിലുള്ള ജ്ഞാനി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭൗതിക നേട്ടങ്ങൾക്കായി പോണവര് ദേവന്മാരെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കും, അല്ലെ? ഹരേ കൃഷ്ണ. നവവിധ ഭക്തികളെ ഏതാ പറഞ്ഞത് കഴിഞ്ഞ ഇതില്? ശ്രവണം, മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, സാഖ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനവിജ്ഞാന യോഗം എന്ന കഴിഞ്ഞ അധ്യായത്തില് ഒരാൾ എങ്ങനെ തികച്ചും കൃഷ്ണാബോധവാനാകാമെന്ന് മനസ്സിലാക്കി സത്സംഗം കൊണ്ട് നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ കൃഷ്ണാബോധത്തിലേക്ക് ഉയരാൻ സാധിക്കും. ആധ്യാത്മികമായി നമ്മെ ഭഗവാനോട് അടുപ്പിക്കുന്ന സത്സംഗമാണ് നല്ല ഭക്തരുമായുള്ള കൂട്ടുകെട്ട്. ഭഗവാനെ മറന്നു പോയാല് നമ്മൾ ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ കുടുങ്ങിപ്പോകും, ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. അപ്പോൾ ഭഗവാന്റെയും ഗുരുവിൻ്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് കൃഷ്ണാവബോധത്തിലെത്താൻ സാധിക്കുന്നത്. ആർത്തി, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി, ഇവരാണ് 4 പേര് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മളെപ്പോഴും കൃഷ്ണന്റെ നിത്യദാസരായിരിക്കണം. ശ്രവണത്തിനും കീർത്തനത്തിനുമാണ് സമയം കണ്ടെത്തേണ്ടത്. നമ്മളെപ്പോഴും ഭഗവാന്റെ കഥകളും ഗുണങ്ങളും ലീലകളും ഒക്കെ ശ്രവിക്കുക. അത് കഴിഞ്ഞ് ഭഗവാനെ പ്രകീർത്തിക്കുക. അപ്പോൾ ഉറച്ച വിശ്വാസത്തിനാണ് ദൃഢവ്രതം അല്ലെങ്കിൽ ശ്രദ്ധ എന്ന് പറയുന്നത്. സർവശാസ്ത്രങ്ങളിലും ഇത് വിവരിച്ചിരിക്കുന്നു. നമ്മൾ അറിയുന്ന ജ്ഞാനം അത് വിജ്ഞാനമാക്കി മാറ്റണമെന്നാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതേസമയം ഈ അധ്യായം എന്ന് വെച്ചാൽ പരമപദപ്രാപ്തം, ബ്രഹ്മകാമ്യകർമ്മങ്ങൾ, ജീവാത്മാവ്, ഇവയെക്കുറിച്ചൊക്കെ ഒന്നുകൂടി വിശദമായി പറയുന്നു. അപ്പോൾ പറയും തോറും അർജുനന് സംശയങ്ങൾ കൂടി വരണം, അല്ലേ? നമ്മൾക്കും അതെ, പഠിക്കും തോറും സംശയങ്ങൾ കൂടി വരും. അയ്യോ കിട്ടുമോ, ഇത് ശരിയാണോ, അത് ശരിയാണോ എന്നൊക്കെ സംശയങ്ങൾ. ഇത് പഠിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ വരാൻ പോണത്? മക്കള് പറയണ, അമ്മ വെറുതെ കഷ്ടപ്പെടണ്ട, കിടന്ന് ടെൻഷൻ അടിക്കണ്ട, പ്രഷർ കൂടും എന്നൊക്കെ പറയണ. ഇതൊക്കെ പ്രഷറും ടെൻഷനും ഒക്കെ മാറാനുള്ള വഴി തന്നെയാണിതെന്ന് അവർ മനസ്സിലാക്കണില്ല. അപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇത് നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണം. ഇത്രയും നാളും ഞാൻ നിങ്ങളെ തന്നെ നോക്കി, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടന്ന്, നിങ്ങൾ പഠിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നാലെ നടന്നു. ഇപ്പം നിങ്ങൾ എന്നോട് പറയുക, അമ്മ ഇരുന്ന് കുറച്ചാൾ പഠിക്കുക, ഈ കാര്യങ്ങളെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട സമയം അമ്മയ്ക്ക് നല്ല സമയത്ത് കിട്ടിയില്ല. അപ്പം അമ്മന് ഞങ്ങളുടെ കാര്യങ്ങളിൽ അധികം ശ്രദ്ധയൊന്നും വേണ്ട, അമ്മ എന്ത് ചെയ്യണം,
ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം വേണ്ടത്. അല്ലാണ്ട് അയ്യോ എൻ്റെ മക്കളെ എന്നെ അത്രയും ശ്രദ്ധിക്കണോണ്ടാണ് അവര് എന്നോട് ഇത് പറയുന്നത്, അതല്ല. അത്രയും നേരം അടുക്കളയിലെ പണി കുറച്ചും കൂടി ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവര് നമ്മളെ ഉപദേശിക്കണത്. അമ്മ ഈ ബുക്കൊക്കെ കണ്ട് മാറ്റി വെച്ചേ, ഞങ്ങൾ വരുമ്പോഴത്തേനും ചായ എടുത്ത് തരിക, ആ വക പണികളും ഞങ്ങളുടെ കാര്യങ്ങളും ശ്രദ്ധിക്കണേല് അമ്മയുടെ ഇവിടെ ഇതൊക്കെ ചെയ്താൽ അമ്മയ്ക്ക് ടെൻഷനാവും, പ്രഷർ വരും. വെറുതെയാണ്. അവരൊന്നും വിശ്വസിക്കണ്ട, ഒരാളെ വിശ്വസിക്കാൻ പറ്റൂല. അവർ കേട്ടാലും എനിക്ക് കുഴപ്പമില്ല എന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിലുള്ളതാണ്. ആദ്യം എൻ്റെ മക്കളും കുറേയൊക്കെ പറഞ്ഞു നോക്കി, അമ്മയ്ക്ക് വേറെ തൊഴിലൊന്നുമില്ല, ഇത്രയും നാള് ജോലി ജോലി എന്നും പറഞ്ഞ് നടന്ന് ഇനിയിപ്പോൾ അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് അമ്മ ടിവിയുടെ മുന്നിലൊക്കെ ഇരുന്ന് അമ്മ സന്തോഷിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിലൊന്നും നമുക്കൊരു സന്തോഷം കിട്ടൂല എന്ന് നമുക്കറിയാം. ഇതിൽ വന്നപ്പോഴാണ് എന്തെങ്കിലും ഇപ്പം എനിക്കും എന്നോടും പറയും, എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കണത്, എന്ത് ടെൻഷൻ, അവർക്ക് വേണ്ടി ടെൻഷൻ അടിച്ചിരുന്നപ്പോൾ അവരെന്നെ ഒട്ടും ഉപദേശിച്ചിരുന്നില്ലല്ലോ. അമ്മ ഒന്നും ചെയ്യണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞു, ഒന്നും ചെയ്തില്ലല്ലോ. എപ്പോഴും ഞങ്ങളുടെ കാര്യം നോക്ക് നോക്ക് നോക്ക്, എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം, ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അപ്പം അതുവരെ ചെയ്തതൊക്കെ പോകും. അതേസമയം ഭഗവാന് വേണ്ടി ഒരു ലേശം കാര്യം ചെയ്താലും അത് നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് അടുത്ത ജന്മത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ തങ്കമാതാജി, ഓ ഹരേ പറഞ്ഞോളൂ കൃഷ്ണ, മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്തിരി മാതാജി മനസ്സിലായി. അതെ, 7 മണിക്ക് 7:15 ജോലി കഴിഞ്ഞ് വരും. അപ്പൊ 9:30 വരെ എനിക്ക് ക്ലാസ്സാണ്, അതുകൊണ്ട് വിളിക്കരുതെന്ന് പറയും. ഹരേ അപ്പൊ കൃഷ്ണ. അതിന് എന്നെ എടുക്കും. 9:30 അവര് ചിലപ്പോ 10 വിളിച്ചോട്ടെ, മണിയാവും. വിളിച്ചാൽ എടുക്കാതിരുന്നാ മതി. ഞാൻ കട്ട് കുറച്ചേരം ചെയ്യും. കേട്ടില്ല എന്ന് പറയാ. അത് ഞാൻ അല്ലാണ്ട് കട്ട് ചെയ്യും അപ്പൊ തന്നെ. വിളിക്കരുത്, ചെയ്യരുത്, അങ്ങനെയൊന്നും പറയരുത് അവരോട്. ഇല്ല, ഞാൻ കട്ട് ചെയ്യും വിളിച്ചോട്ടെ. അപ്പൊ തന്നെ. വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കട്ട് ചെയ്യും. ആ, അത്രേ ഉള്ളൂ. ഹരേ അമ്മ കൃഷ്ണ. പഠിക്കാനിരിക്കയാണ്, ആവശ്യത്തിന് അപ്പൊ വിളിച്ചാൽ നമ്മൾക്ക് കിട്ടില്ല. ഇന്നത്തെ അധ്യായത്തില് ഭഗവാൻ എന്താണ് നമ്മൾക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കണേന്ന് നോക്കാം. അധ്യായം 8. അധ്യായം 8ന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. പദപ്രാപ്തി. അപ്പൊ കുറച്ച് നല്ല നല്ല കാര്യങ്ങളായിരിക്കും അതിൽ വെച്ചിരിക്കണത്. അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ച 8 ചോദ്യങ്ങളും ഉത്തരങ്ങളെയും പറ്റിയാണ് ആദ്യം തന്നെ നമ്മൾക്ക് ഒരു വിവരണം തരണത്. അപ്പൊ നോക്കാം. അർജുന വാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. കിം എന്ന് വെച്ചാൽ എന്ത് എന്നാണ്. കിം കിം തദ് ബ്രഹ്മ, ബ്രഹ്മ എന്ന് വെച്ചാൽ എന്ത്. കിം അധ്യാത്മം, കിം അധ്യാത്മം, കിം അധ്യാത്മം, അധ്യാത്മം എന്ന് വെച്ചാൽ എന്ത്. കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം, കിം അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. ഇതൊക്കെയാണ് ഭഗവാനോട് കുറച്ച് ചോദ്യങ്ങള് അർജുനൻ ചോദിക്കണേ. ഭഗവാന് ആ സമയത്ത് ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാന് 125 വയസ്സുണ്ട്. അതിനേലും ചെറുതല്ലേ നമ്മളൊക്കെ. നമ്മൾ ഈ ഭൗതികതയിൽ പെട്ടതുകൊണ്ടാണ് ഈ മുടി നരയ്ക്കലും അതുപോലെ തന്നെ ക്ഷീണവും വയസ്സും ചുളിവും ഒക്കെ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭഗവാനേക്കാളും ചെറുപ്പക്കാരാണ്. അപ്പൊ അതാലോചിച്ചാൽ മതി. അപ്പൊ ഭഗവാൻ നമ്മുടെ പിതാവാണെന്നാണ് പറയണത്. എത്ര എല്ലാത്തിൻ്റെയും ഭൗതികതയിലുള്ള എല്ലാവരുടെയും പിതാവാണ്. അപ്പൊ നോക്ക, അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? കിം ബ്രഹ്മ? ആത്മാവെന്നാൽ എന്ത്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം, ദേവന്മാര്, ഇതൊക്കെ പറയപ്പെടുന്നത് എന്താണ് എന്നാണ് ചോദിക്കണത്. അപ്പൊ കിം തദ് ബ്രഹ്മ കിം അധ്യാത്മാം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. ഇതൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? അപ്പൊ അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ച ചോദ്യങ്ങള് അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 5-8 ചോദ്യങ്ങള് അർജുനൻ ഭഗവാനോട് ചോദിച്ചു. ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്കാണ് ഭഗവാൻ ഉത്തരം തരുന്നത്. അപ്പൊ ഉത്തരവും ഈ അധ്യായത്തിൽ തന്നെയുണ്ട്. ഇതിന് പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഇവിടെ ശ്രീല പ്രഭാതര് വിശദമായിട്ട് പറയുന്നുണ്ട് എന്താണ് ബ്രഹ്മം.
പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി വെച്ചോളൂ കേട്ടോ. അതേപോലെ പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ശ്രീമദ് ഭാഗവതത്തിലും പറയണ ഇതിനു പുറമെ ജീവൻ എന്ന വ്യക്തിഗതാത്മാവും ബ്രഹ്മം എന്ന് വിളിക്കപ്പെടുന്നു. തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതിൽ പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ ഈ 3 ശബ്ദങ്ങളിൽ അറിയപ്പെടുന്നത്. ജീവൻ എന്ന് വ്യക്തിഗതാത്മാവും ബ്രഹ്മം എന്ന് വിളിക്കപ്പെടുന്നു. ജീവനും ഭഗവാന്റെ തന്നെ ഒരംശമായതുകൊണ്ട് അതും ബ്രഹ്മമാണ്. ശരീരം, മനസ്സ്, ജീവൻ എന്നീ നിലകളിൽ ഉപയോഗിക്കാറുള്ള ആത്മശബ്ദത്തെക്കുറിച്ചും അർജുനന് അറിയാൻ ആഗ്രഹമുണ്ട്. വൈദിക നിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവ് എന്ന പേര് അനുയോജ്യമത്രേ. ഇവിടെ അർജുനൻ ഭഗവാനെ എന്താണ് വിളിക്കുന്നത്? പരമപുരുഷോത്തമൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. കേവലം ഒരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായി ഉത്തരം നൽകാൻ കഴിവുള്ള ആ പരമാധികാരമുള്ള മഹാപുരുഷനോടാണ് അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ചോദ്യങ്ങളുടെ ഉത്തരവും തെറ്റില്ല, ചോദ്യങ്ങളും ശരിയായതായിരിക്കും. നമ്മൾ വലിയ വലിയ ആൾക്കാരോടൊക്കെ നിസ്സാര ചോദ്യം നല്ല ചോദിക്കുക അല്ലേ. അപ്പം നോക്കാം, ഇതാണ് രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം യജ്ഞയോ അസി നിയതാത്മഭി. എന്താണ് മധുസൂദന? ആരാണ് യജ്ഞദേവത? അതും ഒരു ചോദ്യം. അപ്പം 4-5 ചോദ്യം മുകളിൽ ചോദിച്ചു. ഒന്ന് ചോദിച്ച ബ്രഹ്മം എന്ത്, ആത്മാവെന്ത്, ഫലോദ്ദിഷ്ട കർമ്മം എന്ത്, ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അതാ 5 ചോദ്യം. ഇനി അടുത്ത നോക്ക്, ആരാണ് യജ്ഞദേവത? ആര്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഈ 2 ശ്ലോകത്തിലൂടെ 8 ചോദ്യങ്ങള് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. എന്തൊക്കെയാണ് ചോദ്യങ്ങള്? ആർക്ക് പറയാൻ സാധിക്കും? ബ്രഹ്മ എന്നാൽ എന്ത്? ആത്മാവെന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്ത്? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ ഈ യജ്ഞദേവത എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ സാധിക്കും? ഈ 2 ശ്ലോകത്തിലൂടെ അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇതിന് ഭഗവാനെയാണ് ഇനി ഉത്തരം നൽകേണ്ടത് അല്ലെ. ഹരേ കൃഷ്ണ. ചോദ്യം ഇവിടെ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മം എന്ന് വെച്ചാല് അവിനാശിയും അതീന്ദ്രിയവുമായ ആത്മാവ്, അതാണ് ബ്രഹ്മം. അവിനാശിയാണ്, വിനാശമില്ല, അതീന്ദ്രിയനാണ്. അങ്ങനെയുള്ള ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അധ്യാത്മം എന്ന് പറഞ്ഞാലും ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. കർമ്മം ഫലോദ്ദിഷ്ട കർമ്മം, ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് ഫലോദ്ദിഷ്ട കർമ്മം എന്ന് പറയുന്നു. എന്താണ്? ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ ഫലോദ്ദിഷ്ട കർമ്മം എന്ന് പറയുന്നു. അതിഭൂതം, ഭൗതിക പ്രകൃതി, അതിഭൂതം എല്ലാ ജീവാത്മാക്കളും അടങ്ങിയിരിക്കുന്ന ഭൗതിക പ്രകൃതിയെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അതിദൈവം എന്ന് വെച്ചാല് ദേവന്മാരെല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തിനാണ് അതിദൈവം. പരമോന്നത ദേവതകള് അവരെല്ലാം അടങ്ങിയിരിക്കുന്ന വിശ്വരൂപം ഭഗവാന്റെ ശരീരത്തിൽ തന്നെയുള്ളത്, അതാണ് അതിദൈവം. ഇനി അതിയജ്ഞം, ആരാണ്? യജ്ഞേശ്വരൻ, ഭഗവാൻ തന്നെയാണ്, പരമാത്മാവാണ് യജ്ഞേശ്വരൻ. ഇനി എവിടെയാണ് അതിയജ്ഞം കുടികൊള്ളുന്നത്? എവിടെയാണ്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ അതിയജ്ഞനായ പരമാത്മാവ് കുടികൊള്ളുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ മരണവേളയിൽ നമുക്ക് എങ്ങനെ സ്മരിക്കാൻ സാധിക്കും?
ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കണം. നമ്മൾ വിചാരിക്കും മക്കളൊക്കെ എപ്പോഴും നമ്മളോട് പറയണേണ്, അതൊക്കെ പ്രായം നമ്മൾ അവരോട് പറയും ഭഗവാനെ വിചാരിക്കണം, നാമം ചൊല്ലണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പ്രായമായുമ്പോൾ ചെയ്താൽ മതിയെന്ന്. അമ്മ ഇപ്പോഴല്ലേ ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ പ്രായമായവരല്ലേ അതൊക്കെ ചെയ്യണ്ട, ഞങ്ങൾക്ക് വേണ്ടിയുള്ളത് പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുവര്. പക്ഷേ നമ്മൾക്ക് അങ്ങനെയുള്ളൊരു ഇത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പ്രായത്തിലായപ്പോഴും അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഭഗവാന്റെയും ഗുരുവിൻ്റെയും കാരുണ്യം കൊണ്ട് നമ്മൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ സാധിച്ചു. അത് നമ്മളെ അറിയുന്നത് കൊണ്ട് മറ്റുള്ള മക്കളിലേക്കും അത് പകർത്താൻ നോക്കുകയാണ്. പക്ഷെ അവർക്ക് അതിനൊരു എന്ത് വേണം, സമയം വേണം അല്ലേ, സമയം വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യം വേണം, ഭഗവാന്റെ ഒരു കൃപ വേണം, ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം വേണം. ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഭഗവാനെ സ്മരിക്കാനായിട്ട് ഉള്ളൊരു ഭാവം നമുക്ക് വരുള്ളൂ. അപ്പം അതുകൊണ്ട് വല്ലാണ്ട് നമ്മൾ അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ട, അവരോട് പറഞ്ഞു. അപ്പം അവർക്ക് കൂടുതൽ ദേഷ്യം വരുള്ളൂ. തനിയെ ഇതിലേക്ക് വരുമ്പോൾ വരട്ടെ. ഒരു വൈഷ്ണവൻ ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ 7 ജന്മങ്ങളിൽ അതിൻ്റെ ഭാഗ്യം വരുന്നാണ് പറയുക. നമ്മൾ ഭാഗവതം ഒരു സെറ്റ് നമ്മുടെ വീട്ടിൽ വന്നു വെച്ചാൽ ഭഗവാൻ അവിടെ വന്നു. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് വായിക്കാനുള്ള ഒരു അവസരം ഭഗവാനായിട്ട് തരും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കായാലും കിട്ടും എന്നാണ് പറയുക. അത്രയും അനുഗ്രഹം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അധികം ടെൻഷനൊന്നും അടിക്കേണ്ട. നമ്മൾക്ക് കിട്ടുന്ന സമയം ഭഗവാനെ സ്മരിക്കാനും ശ്രവിക്കാനും ഒക്കെ ഉള്ളതായി ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ അതിൽ നിന്ന് തിരിച്ചു പോണവര് അത് അവരുടെ ഒരു യോഗം എന്ന് മാത്രം പറയാം. അപ്പൊ ആ 8 ചോദ്യത്തിന്റെ ഉത്തരവുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് നമ്മൾക്ക് പകർത്തി എഴുതാൻ സാധിക്കും. ഹരേ കൃഷ്ണ. കാണില്ല മാതാജി ശരിക്ക് കാണില്ല അല്ലെ? അത് നിങ്ങളുടെ മൊബൈലില് ഒന്ന് വലുതാക്കിയാൽ മതി, അപ്പോൾ കാണും. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് നല്ലോണം നോക്കിക്കഴിഞ്ഞാൽ കിട്ടിക്കോളൂ കേട്ടോ. ബ്രഹ്മം എന്ന് പറയണ അവിനാശി, ഒരു നാശമില്ലാത്ത അതീന്ദ്രിയമായ ആത്മാവ്, അതാണ് അവിനാശി എന്ന് പറയുന്നത്. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അധ്യാത്മം, അതും ആത്മാവിനെ തന്നെയാണ് പറയണത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. അതേപോലെ കർമ്മം, ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ, കർമ്മം, ഫലോദ്ദിഷ്ട കർമ്മം. അതിഭൂതം, ഭൗതിക ആവിർഭാവം, ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. എല്ലാ ജീവാത്മാക്കളും അടങ്ങിയത് അതിഭൂതം. അതിദൈവം, ദേവന്മാരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അതിയജ്ഞം, പരമാത്മാവ്. എവിടെയാണ് അതിയജ്ഞം കുടികൊള്ളുന്നത്? എല്ലാ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ മരണവേളയിൽ എങ്ങനെ സ്മരിക്കാൻ സാധിക്കും? എപ്പോഴും ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിച്ചാല് നമ്മൾക്ക് മരണസമയത്തും ഭഗവാന്റെ ഓർമ്മ വരും. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ രണ്ടാമത്തെ ഇതില് കൊടുത്തിരിക്കുന്നത് മധുസൂദന. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെ അങ്ങയെ അറിയാൻ സാധിക്കും? അപ്പൊ ഭാവാർത്ഥത്തിൽ പറഞ്ഞ യജ്ഞദേവത ഇന്ദ്രനോ വിഷ്ണുവോ ആകാം. ശിവനും ബ്രഹ്മാവും ഉൾപ്പെടുന്ന ദേവന്മാരുടെ മുഖ്യനാണ് ആദിമദേവനായ വിഷ്ണു. ലോകഭരണ ചുമതല വഹിക്കുന്നവരെ പ്രധാനിയാണ് ഇന്ദ്രൻ. യജ്ഞാനുഷ്ഠാനങ്ങളിൽ ഇന്ദ്രനും വിഷ്ണുവും ആരാധിക്കപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ യജ്ഞദേവതയും ജീവാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നത് എങ്ങനെയെന്നുമാണ് ചോദ്യം. അപ്പൊ കൃഷ്ണൻ എന്തുകൊണ്ടാണ് മധുസൂദൻ എന്ന് പറഞ്ഞ മധു എന്ന രാക്ഷസനെ വധിച്ചതുകൊണ്ട് മധുസൂദനായി. ഇവിടെ അർജുനൻ കൃഷ്ണനെ മധുസൂദന എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് തൻ്റെ മനസ്സിലുള്ള ആസുരങ്ങളായ സംശയങ്ങളെ കൃഷ്ണൻ എന്തായാലും നശിപ്പിക്കും. എന്താണ് ഇവിടെ അസുരനെ വധിച്ചത് കൊണ്ടാണ് മധുസൂദനൻ എന്ന് പറഞ്ഞ പേര് വന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള ആസുരിക സ്വഭാവങ്ങളെ വധിക്കാൻ
സാധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാനെ മധുസൂദന എന്ന് സംബോധന ചെയ്യുന്നത്. പ്രയാണകാലേ നമ്മൾ മരിക്കുന്ന സമയത്ത് എല്ലാ കർമ്മങ്ങളും ചെയ്ത് നമ്മൾ പോവാണ്. ആ സമയത്തിനാണ് മരണവേള. സദാ കൃഷ്ണബോധത്തോടെ ജീവിക്കുന്നവർക്ക് ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ അർജുനന് ഉത്കണ്ഠയുണ്ട്. കൃഷ്ണാബോധത്തിലുള്ളവർക്ക് എന്ത് സംഭവിക്കും, കൃഷ്ണാബോധമില്ലാത്തവർക്ക് എന്ത് സംഭവിക്കും, ഇതറിയാനാണ് അർജുനന്റെ ഒരു സംശയം. അപ്പം മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം തകരാറിലാവും. നമ്മ വല്ല ICUലോ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പൊ ആ സമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോഴേ ഭഗവാനോട് പറയാ, കൃഷ്ണ ആ സമയത്ത് എനിക്ക് സാധിച്ചില്ലേലും നീ എന്നെ ഓർക്കണേ എന്ന് പറയാ. ഭഗവാനോട് എപ്പോഴും അതാണ് പറയണേ. പരമഭക്തനായ കുലശേഖര മഹാരാജാവ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ളത് കൊണ്ട് ഭഗവാനെ ഉടനെ എനിക്ക് മരിക്കാനാണ് ആഗ്രഹം. ആരോഗ്യവാനായി തന്നെ മരിക്കാൻ ആഗ്രഹം. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കാം? മരണസമയത്തും ഭഗവാന് ആരോഗ്യം ഉണ്ടെങ്കിൽ ഭഗവാനെ ഓർക്കാൻ സാധിക്കുമല്ലോ. ആരോഗ്യം ഉണ്ടെങ്കിൽ ഭഗവാനെ നമുക്ക് ഓർക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ ആരോഗ്യത്തോടു കൂടി മരിക്കാൻ. ഇന്നലെ അമ്പലത്തില്, ഗുരുവായൂർ അമ്പലത്തില് ഒരു പിഷാരടി, അവരാണ് ഉപ്പുമാങ്ങ ഭഗവാന് പുറത്തുനിന്ന് ആകെ കൊടുക്കണത് ഉപ്പുമാങ്ങ മാത്രമാണ്. ഒരു ഇല്ലത്തുനിന്ന് കൊണ്ടുവരണത്, കീഴില്ലത്തുനിന്ന് പിഷാരടിമാരുടെ പിഷാരസ്യ അവരുടെ ഗൃഹത്തിൽ നിന്ന് കൊണ്ടുവരുന്നത്. അവിടെ ഉപ്പുമാങ്ങ ഒരു 46 കൊല്ലമായിട്ട് 60 കൊല്ലമായിട്ട് 83 വയസ്സായ അമ്മയ്ക്ക് അവിടെ ഉണ്ടാക്കി കൊണ്ടുവരണം. അപ്പം ഇന്നലെ പറഞ്ഞു, എനിക്ക് ഭഗവാനെ ആ പൂർണ്ണ രൂപത്തിൽ സ്വർണ്ണക്കോലത്തിലൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് മകളുടെ കൂടെ അമ്പലത്തിൽ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ് അകത്ത് ഒന്ന് ദീപാരാധന തൊഴണം എന്ന് പറഞ്ഞ് അങ്ങനെ അകത്ത് കയറിയപ്പോൾ തന്നെ എന്തോ ഒരു അസ്വസ്ഥത തോന്നി. പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ ആംബുലൻസിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേനും മരിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് 83 വയസ്സ് പിഷാരസ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇത് ഇപ്പൊ കേട്ടിരുന്നു. അപ്പൊ അതുപോലെ ഇവിടെ അപ്പൊ ആ അകത്തിരുന്നോണ്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് തന്നെ ഭഗവാൻ കൊണ്ടുപോയി. അതായത് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ, അതായത് അത്രയും തിരുമുടിമാലയും ഒക്കെ കെട്ടലും ഒക്കെ അവരെയാണല്ലോ ജോലി. അത് കെട്ടിക്കൊടുക്കല്. അതേപോലെ ഉപ്പുമാങ്ങ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, മാങ്ങ ഉപ്പിലിട്ടത്. അത് അവരത്രയും ശുദ്ധിയോടുകൂടി ആ ഇല്ലത്തുനിന്ന് മാത്രമാണ് അത് കൊണ്ടുവരിക. അങ്ങനെ കൊടുത്തിരുന്നത്. അപ്പൊ ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട് തന്നെ അവരെ ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോയി. പരമഭക്തനായ കുലശേഖര മഹാരാജാവ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ളതുകൊണ്ട് ഉടനെ തന്നെ മരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ എൻ്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയായ ഹംസത്തിന് താമരപ്പൂക്കളിൽ രമിക്കുവാനാണ് ഏറ്റവും ഇഷ്ടം. അതേസമയം കാക്കയാണെങ്കിൽ ഒരു മലിന ജലം കാണുമ്പോൾ അതിൽ മാത്രമേ കുളിക്കുള്ളൂ. എല്ലാ മലിന വസ്തുക്കളുമാണ് അതിൻ്റെ ആഹാരം. അതേസമയം ഹംസം എപ്പോഴും ശുദ്ധമായ സ്ഥലത്ത് മാത്രം താമസിക്കുന്നതാണ്. മനസ്സാസ്യവും ശരീരത്തിന് ആരോഗ്യമുള്ള ഘട്ടത്തിൽ ഞാൻ അവിടുത്തെ ചരണകമലങ്ങളെ ചിന്തിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ എൻ്റെ ഭക്തിപൂർവമായ സേവനം പൂർണ്ണമാകും എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി മരിക്കണ സമയത്ത് സാധിക്കണമെങ്കിൽ നിത്യവും നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പം നമ്മുടെ നാവില് ആ നാമങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത്തരം ഒരു സന്ദർഭത്തില് കൃഷ്ണന്റെ ചരണകമലങ്ങളെ മനസ്സുറപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് അർജുനൻ ചോദിച്ചത്. അടുത്തത് ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ഇവിടെ ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന പലരും പല വിധത്തിലുള്ള സ്വഭാവക്കാരുണ്ട് അല്ലെ. അങ്ങനെ
നോക്കണം. ശ്രീ ഭഗവാൻ പറഞ്ഞു അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ്. നേരത്തെ പറഞ്ഞു അല്ലേ, ആത്മാവ് എന്നാൽ എന്ത്? എൻ്റെ ഉത്തരവാണ് അവിനാശിയാണ് അതീന്ദ്രിയനുമായ ആത്മാവ് അത്രേ ബ്രഹ്മം. ബ്രഹ്മം എന്താന്ന് ചോദിച്ചതിന് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയപ്പെടുന്നത്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ 3 ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പൊ ഹരേ കൃഷ്ണ. ഈ പ്രപഞ്ചത്തിൽ ഹരേ കൃഷ്ണ മാതാജി. എത്രാമത്തെ ശ്ലോകമായിരുന്നു മാതാജി? 3ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നോക്കുക. ശ്രദ്ധിക്കണില്ലേ ഇവിടെ? ഞാനത് പറഞ്ഞു പോയപ്പോ ശ്രദ്ധിക്കില്ല. അതിന്റെ ഇടയ്ക്ക് എന്റെ മകൻ എന്നാ എന്റെ അടുത്ത് പോയി. ഹരേ കൃഷ്ണ. അപ്പൊ അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യ കർമ്മങ്ങൾ. നാശമില്ലാത്ത നിത്യസത്തയാണ് ബ്രഹ്മം. ഭാവാർത്ഥത്തില് എല്ലാതും ഒന്നും കൂടി വിശദമായിട്ട് പറയും. അപ്പോൾ ജീവാത്മാവിനെയും പരബ്രഹ്മം ദിവ്യോത്തമ പുരുഷനെയും സൂചിപ്പിക്കുന്നു. ഭൗതിക ബോധം ഉൾക്കൊള്ളുമ്പോൾ കൃഷ്ണാബോധത്തില് ഭഗവത് സേവനത്തിനാണ് അവരുടെ നില. അതുപോലെ ഭൗതിക ബോധത്തോടെ ഇരിക്കെ ജീവാത്മാവിന് ഭൗതിക ലോകത്തിൽ നാനാവിധത്തിലായ ജന്മം എടുക്കേണ്ടി വരുന്നു. പൂച്ചയായും പട്ടിയായും പന്നിയായും മനുഷ്യരായും അത് അസുര ജന്മം, അതേപോലെ സത്വഗുണത്തിലുള്ളവരായിട്ടും ഇങ്ങനെ ജന്മമെടുത്താണ് ശുദ്ധ സത്വഗുണത്തിലെത്തുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാനില് അത്രയും ആസക്തി വരിക. ജീവാത്മാവിനെ ബ്രഹ്മമെന്നും പറയുന്നുണ്ട്. ജീവാത്മാവിനെ ഭഗവാൻ തടസ്ഥ ശക്തി എന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയോടോ ആവാം, ആധ്യാത്മ പ്രകൃതിയോടും ചേരാം. അങ്ങനെ ഒരു കിണറ്റുവക്കത്തിരിക്കണ തേങ്ങയുടെ മട്ടിയിലാണ് നമ്മുടെ ജീവാത്മാവ്. നല്ലതാണെങ്കിൽ ആധ്യാത്മികതയിലേക്ക് പോകും, അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിലേക്ക് പോകും. അപ്പോൾ ജീവാത്മാവ് അങ്ങനെ സ്വീകരിക്കാം. ഭൗതിക പ്രകൃതിയിൽ മനുഷ്യനായും മൃഗമായും പക്ഷിയായും ദേവനായും സ്വകർമാനുസൃതമായി വിവിധ രൂപങ്ങളിൽ ജനിക്കുന്നു. ബ്രഹ്മാവ് വരെയുള്ളത് ജീവാത്മാവ് തന്നെയാണ്. പുണ്യം തീരുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് സ്വർഗത്തിൽ പോകുക, നരകത്തിൽ പോകുക, ഇത് രണ്ടേ നമുക്ക് അറിയുള്ളായിരുന്നു. ഇപ്പോഴാണ് ഭഗവത്ഗീതയിലാണ് 7, 14 ലോകം. അന്നൊക്കെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണില്ല. ഒന്നില്ലേ നമുക്ക് സുഖത്തിൽ പോകണം, അല്ലെ താഴോട്ട് പോകാം, അത് മാത്രമേ അറിയുള്ളായിരുന്നു. അപ്പോൾ കർമ്മം തീരുമ്പോൾ പുണ്യങ്ങളൊക്കെ ക്ഷയിച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ താഴേക്ക് പോകും, ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്യുന്ന ഈ പ്രക്രിയയാണ് കർമ്മം എന്ന് പറയുന്നത്. യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ആ ജീവാത്മാക്കൾ മഴയിലൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. ആ വേഷത്തോടെ അല്ല വരിക, ആത്മാവ് തന്നെയാണ് മഴയിലൂടെ ഭൂമിയിൽ തിരിച്ചെത്തുന്നു. എന്നിട്ട് അതെല്ലാം സസ്യങ്ങളിൽ മുളയ്ക്കുമ്പോൾ, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. പിന്നീട് ധാന്യങ്ങളായി അത് മുളയ്ക്കുന്നു. ആ ധാന്യങ്ങൾ ഭക്ഷിക്കുന്ന മനുഷ്യനിൽ ശുക്ലമായി തീർന്ന് സ്ത്രീ ഗർഭത്തിൽ ഉൾപ്പോകുന്നു. ഇങ്ങനെ ജീവാത്മാവ് വീണ്ടും മനുഷ്യ ശരീരം എടുത്ത് വീണ്ടും യജ്ഞ അനുഷ്ഠാനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഈ ചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിരന്തരം വന്നും പോയും തുടരുകയാണ്. കൃഷ്ണാബോധം ഉദിച്ചവൻ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. അയാൾ കൃഷ്ണാബോധത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് തയ്യാറെടുക്കുന്നു. അദ്വൈതവാദികളാണെങ്കിൽ യുക്തിരഹിതമായിട്ടാണ് സിദ്ധാന്തിക്കുന്നത്. എന്നാൽ പരമപുരുഷന് പറയുന്ന പേരാണ് അച്യുതൻ, ച്യുതിയില്ലാത്തവൻ, ഒരിക്കലും പതനമില്ല. ഭഗവാന് ഒരിക്കലും പതനം ഇല്ല. വൈദിക സാഹിത്യത്തിൽ ബ്രഹ്മം ജീവാത്മാവ്, പരബ്രഹ്മം ഭഗവാൻ ഇതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറഞ്ഞിരിക്കുന്നത് ഓർക്കണാണ്. അത് പരമാത്മാവ് എന്ന് വെച്ചാൽ ഭഗവാൻ. നമ്മുടെ ശരീരത്തില് മനസ്സില് ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. പരമാത്മാവ് ഭഗവാന്റെ ഒരംശം, ജീവാത്മാവ് നമ്മുടെ തന്നെ ജീവാത്മാവ്. ഇനി 4ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം.
അതിഭൂതം ക്ഷരോത്ഭാവ പുരുഷശ്ചാതിദൈവതം അതിയജ്ഞോഹമേ വാത്ര ദേഹേ ദേഹഭൃതം വരാ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം അഥവാ പ്രത്യക്ഷ പ്രപഞ്ചം. പ്രത്യക്ഷ പ്രപഞ്ചം അല്ലെങ്കിൽ അതിഭൂതം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ജീവാത്മാക്കളും എല്ലാം ഉൾപ്പെടുന്നതാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. നേരത്തെ കഴിഞ്ഞ വിവർത്തനത്തിൽ 3 ആൻസർ കൊടുത്തു. ഇനി ഇതിൽ നോക്ക്, അതിഭൂതം എന്ത്, അതിദൈവം എന്ത്, യജ്ഞൻ ആരാണ്? അതിൻ്റെയാണ് 4ാമത്തെ ചോദ്യത്തിന്റെ വിവർത്തനത്തിൽ ആൻസർ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, അതായത് പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുന്ന പരമാത്മാവാണ് അതിയജ്ഞൻ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് അതിയജ്ഞം. ഭൗതിക പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഭാവാർത്ഥത്തില് ഭൗതിക ശരീരം 6 അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. ഏതൊക്കെയാണ്? ജനനം, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം. അവസാനം നശിച്ചു പോകുന്നു. ഈ ഭൗതിക സ്വഭാവമാണ് അതിഭൂതമെന്ന് പറയപ്പെടുന്നത്. നമ്മുടെ ശരീരം നാശത്തിന് അധീനമാണ്. അതിനാണ് അതിഭൂതം. ഒരു പ്രത്യേക ബിന്ദുവിൽ അത് ആരംഭിക്കുകയും അതിനുശേഷം കുറെ നാൾ കഴിയുമ്പോൾ നശിക്കുകയും ചെയ്യുന്നു. എല്ലാ ദേവന്മാരെയും അവരുടെ ഗ്രഹമണ്ഡലങ്ങളെയും ഉൾക്കൊള്ളുന്ന വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിന് അതിദൈവം എന്ന് പറയുന്നു. അതായത് ഒന്നും കൂടി വിശദീകരിച്ചു കൊടുക്കണം. ഇനി ഒരാളുടെ ജീവിതകാലത്ത് ശ്രീകൃഷ്ണന്റെ സ്മരണ വളർത്തിയെടുക്കേണ്ട പ്രാധാന്യം എന്താണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്താ കളേവരം. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യയാദീനാസ്ത്യുത്ര സംശയ. ഇപ്പൊ ഇവിടെ ഭീഷ്മദേവന്റെ ഇതോടുത്തിരിക്കണ. ഭീഷ്മദേവൻ അത്രയും വിഷമത്തില് സരസയ്യയിൽ കിടന്നിട്ടും ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള ഒരു അവസരവും കിട്ടി. അതുപോലെ നമ്മൾക്ക് കിട്ടണമെന്നില്ല. മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എൻ്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കും. ഈ ശ്ലോകം കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണ് ഈ ഒരു അധ്യായത്തില്. അന്ധകാലേച്ച മാമേവ, അന്ധകാലം അവസാന കാലം, അതായത് മരണവേളയിൽ, മാം ഏവ എന്നെ തന്നെ, എന്നെ മാത്രം സ്മരിക്കുക. വല്ല പട്ടിനെയും പൂച്ചനെയൊക്കെ സ്മരിച്ച് അല്ലെ പണം, അതിനെപ്പറ്റി അയ്യോ എൻ്റെ പണപ്പെട്ടി, അതില് നമ്മ അടുത്ത ജന്മത്തിൽ ആ പണപ്പെട്ടിയിൽ കിടക്കുന്ന ഒരു പാറ്റയായിട്ടായിരിക്കും അടുത്ത ജന്മം എടുക്കുക. അതേപോലെ എൻ്റെ മക്കള്, എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞാല് അടുത്ത ജന്മം ആ വീട് കാവൽ നോക്കണ ഒരു പട്ടിയുടെ ജന്മം എടുക്കും. അപ്പൊ അതൊക്കെ വിചാരിക്കുക. മനുഷ്യജന്മം തന്നെ കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല. അപ്പൊ മക്കളെന്ത് ചെയ്യും? പട്ടീനെ ഏതേരം ഓടിച്ചുവിടും, അല്ലെ? അങ്ങനെയാവും. അതേപോലെ അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത, സ്മരൻ സ്മരിക്കുന്നവനായി, മുക്ത കളേവര അദ്ദേഹത്തെ ത്യജിക്കുന്നവൻ, യാതൊരുവൻ പ്രയാതി പ്രയാണം ചെയ്യുന്നു, പ്രയാതി സമദ്ഭാവം, മദ്ഭാവം എൻ്റെ ഭാവത്തെ, യാതി പ്രാപിക്കുന്നു, അത്ര ഇതിങ്കൽ, സംശയ ന സംശയം സംശയമില്ല, എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവൻ ഞാൻ എന്നെ പ്രാപിക്കും. എന്നെ തന്നെ മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എൻ്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുന്ന ശ്ലോകമാണ്. കൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തില്, അതീന്ദ്രിയ ലോകത്തില്
ആ രൂപം കൈക്കൊള്ളുന്നു. ചതുർഭുജനായിട്ട് നമ്മൾ ജനിക്കും. പരമപാവനനാണ് ഭഗവാൻ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. കൃഷ്ണസ്മരണ അതുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാതും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ തന്നെ കൃഷ്ണാബോധം ശീലിക്കണം. അപ്പൊ നിര്യാണ വേളയില് വിജയം കൈവരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന്. ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള ശിക്ഷാഷ്ടകത്തില് തരോരഭി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാം സഹിച്ചുകൊണ്ട്, ഒരു വൃക്ഷത്തെ പോലെ, ഒരു പുല്ലിനെ പോലെ അത്രയും സഹിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ മന്ത്രം നാമജപം തുടരണം. എന്നാൽ ജീവിതാന്ത്യത്തില് കൃഷ്ണാബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. കാലേ ച മാമേവ സ്മരൻ മുക്ത കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. അതില് ഒരു സംശയവും ഇല്ല. അപ്പൊ നോക്കാം. അഹന്യഹാനി ഭൂതാനി ഗച്ഛന്തി ഹായമാലയം ശേഷാസ്ഥാവരമിച്ഛന്തി കിമാശ്ചര്യം അതപ്പരം. ഇപ്പൊ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളെ ഓരോ നിമിഷവും മരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ നമ്മൾ വിചാരം നമ്മളുടെ വീട്ടിൽ മാത്രം, നമുക്ക് മാത്രം മരണം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ അഹങ്കരിച്ചുകൊണ്ട് ജീവിക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ കാര്യം അത് തന്നെയാണ്. ഇപ്പം നമ്മൾ വീടുകളിൽ മരണ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ട് പറയും, ശോ ഇത്രയ്ക്കുള്ളൂ മനുഷ്യൻ്റെ ഒരു ജീവിതം, ഒരു ജന്മം ഇത്രയ്ക്കുള്ളൂ, ഇതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ആ ചിന്ത പോയി. അതോടുകൂടി നമ്മൾ മരിക്കൊന്നുമില്ല, നമ്മൾ അതേപോലെ. അതിനാണ് ശ്മശാന വൈരാഗ്യം എന്ന് പറയുക. ആ ശ്മശാനത്തിൽ പോണവരെ അവരെയും കൊണ്ട് പോയി അവിടെ നിന്ന് തിരിച്ച് വന്ന് നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞാൽ നമ്മുടെ വിചാരം അവർക്ക് മാത്രമേ മരണമുള്ളൂ, നമുക്ക് മരണമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വരും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദികഹൃദയ സദാ തദ്ഭാവ ഭാവിത. എന്താണ്? യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇവിടെ ആര് ചിത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്? നമ്മൾ പറഞ്ഞിട്ടുള്ള കഥയാണല്ലോ അത്. ഭരത മഹാരാജാവിന്റെ അല്ലേ? യെസ് യെസ്. ഭരത മഹാരാജാവ് ഒരു മാനിനെ ചിന്തിച്ചുകൊണ്ട് ദേഹം വെടിഞ്ഞപ്പോള് എന്തായി തീർന്നു? ആത്മാവ് മാനിന്റെ രൂപത്തിൽ പോയി. മാനായിട്ട് ആണ് അടുത്ത ജന്മം കിട്ടിയത്. അതാണ് നമ്മൾ യം യം വാപി, എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ നിശ്ചയമായും അതിനെ പ്രാപിക്കും. അതിന്റെ കഥ നാളെ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണൻ. ഇതിന് സമയമില്ലല്ലോ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ